ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുള്ളത് ചുമയാണ്. ഡ്രൈ ആയിട്ടുള്ള കഫ്, ചെറിയ കഫം പോലുള്ള ചുമ, ചെറിയ വീസിങ് പോലുള്ള ചുമ, അതുപോലെ തന്നെ ഹോർസ്നെസ്, അതായത് ഒച്ചയടപ്പ്. ഇതൊക്കെ പൊതുവെ ഒത്തിരി പേർക്ക് അനുഭവിക്കുന്ന ഒരു സിംറ്റമാണ്. ഇത് എങ്ങനെ നമുക്കൊരു പരിധി വരെ പരിഹരിക്കാമെന്നുള്ളതാണ് ഇന്നത്തെ ടിപ്പ്. ഹായ്, ഞാൻ ഡോക്ടർ അവിനാഷ് നായർ, ഭദ്ര ഹോമിയോ, അടൂർ. ചുമയിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം എന്ന് വെച്ചാൽ ആഹാരത്തിലും ജീവിതശൈലിയിലും ചെറിയ മാറ്റങ്ങൾ വരുത്തുക. അതായത് പച്ചമോരും തൈരും ഒഴിവാക്കുക, ചെറുപഴങ്ങളും മുന്തിരിങ്ങയും ഒഴിവാക്കുക, ക്രീം ബിസ്ക്കറ്റ്, പേസ്ട്രി, ക്രീമുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, എണ്ണ വറുത്ത ആഹാരങ്ങളെല്ലാം കുറയ്ക്കുക. അതുപോലെ തന്നെ കൊഞ്ച്, ഞണ്ട്, തേട്, കണവ, കക്ക ഇങ്ങനെ അലർജിക് ഫുഡ്സ് കഴിവതും അവോയ്ഡ് ചെയ്ത് പോവുക. ശരിക്ക് വെള്ളം കുടിക്കുക. റൂം ടെമ്പറേച്ചറിലെ ആഹാരവും റൂം ടെമ്പറേച്ചറിലെ വെള്ളവും കൂടുതലായിട്ട് ഉപയോഗിക്കുക. സന്ധ്യ കഴിഞ്ഞുള്ള യാത്രകളും തണുപ്പിടിക്കുന്ന കാര്യങ്ങളൊക്കെ കഴിവതും കുറയ്ക്കുക. അതുപോലെ തന്നെ കൊക്ക, ഡാർക്ക് ചോക്ലേറ്റ്സ് കഫം ഉണ്ടാക്കുന്നതാണ്. അതൊരു പരിധി വരെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഫുഡ്സിനെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉണ്ടാകുന്ന ആ ചുമയിൽ നിന്നും, ആ ഡ്രൈ കഫിൽ നിന്നും, ആ ഹോർസ്നെസ്സിൽ നിന്നും, അതായത് ഒച്ചയടപ്പിൽ നിന്നൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കുറച്ച് ഡയറ്റ് കൺട്രോളിൽ നിന്ന് നമുക്ക് ഇപ്പോഴത്തെ വിട്ടുമാറാത്ത ചുമ, രാത്രി കാലങ്ങളിൽ ഉണ്ടാകുന്ന ചുമ, ഹോർസ്നെസ് നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, താങ്ക് യു.